ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ചിക്കൻ്റെ ഒരു റോസ്റ്റ് ഐറ്റമാണ്. ചിക്കൻ ഒരു ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു 100 ഗ്രാംസ് ചിക്കനാണ്. ഉപ്പ്, മഞ്ഞൾ, മുളക്, മസാല കൂട്ടി ഒന്ന് കുക്കറിലൊരു വിസിലെടുത്ത് വേവിച്ച് വെച്ചേക്കാണ്. 2 വലിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതുണ്ട്. ഇത് ചിക്കൻ വേവിച്ച സ്റ്റോക്കാണ്. എന്തെങ്കിലും ഗ്രേവിയൊക്കെ മിക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട്. പച്ചമുളക് പൊടിച്ചു വെച്ച ചില്ലി ഫ്ലേക്സ് ഉണ്ട്. മസാലപ്പൊടികളായിട്ട് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഓയിൽ, പാൻ. അപ്പം ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇങ്ങനെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. അപ്പം നമ്മൾ പാൻ വെച്ചു. പാനിലേക്ക് ഒരു 3 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ മൊത്തം കറി ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ചുമ്മാ ഒന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ. നമ്മൾ ഓൾറെഡി വേവിച്ച ചിക്കനാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ വേവിച്ച ചിക്കൻ ഇട്ടു. ചിക്കന് വെള്ളമുള്ളതുകൊണ്ട് ഭയങ്കരമായി പൊട്ടിത്തെറി കഴിയും. അപ്പോൾ ഇത് സൂക്ഷിക്കണം. ഇതൊന്ന് ഒരു 2 മിനിറ്റ് അപ്പുറം നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ സോട്ട് ചെയ്തെടുക്കാം. ഒരു സൈഡായി തുടങ്ങി. അപ്പോൾ നമുക്കൊന്ന് പയ്യെ മറിച്ചിടാനുള്ള സൈഡ് നോക്കാം. മറ്റേ സൈഡും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പയ്യെ ഓരോന്നോരോന്ന് മറിച്ചിടട്ടെ കേട്ടോ. ഒരു സൈഡായി. അപ്പോൾ നമ്മളത് മറിച്ചിട്ടു. മറ്റേ സൈഡും കൂടെ ഒന്ന് ആയിട്ടാനായിട്ട് കണ്ടില്ല. ഇതിനൊന്നും ഒത്തിരി ഡീപ് ഫ്രൈഡ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിൽ സോട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി ഫ്രൈ ആവണ്ട, കാരണം ഓൾറെഡി വെന്ത ചിക്കനാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു പാകം ഒത്തിരി ക്രിസ്പല്ല, എന്നാലൊന്ന് ഫ്രൈ ആണോ ചോദിച്ചാൽ ഫ്രൈ ആണ്. അപ്പം ചിക്കൻ റെഡിയായി. നമുക്കിനി ചിക്കൻ ഒന്ന് മാറ്റിയിട്ട് ഇതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ പോണത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം ഈ ഓയിലിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ഞാൻ മൊത്തം പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരിക്കുക കിച്ചണിൽ. വെള്ളം ഉണ്ടായിരുന്നു അതിനൊക്കെ, ഡ്രൈ അല്ല, ഞാൻ എല്ലാം കഴുകി ഇടുന്നതായിരുന്നേ. അപ്പം ഇതും കൂടി ഒന്ന് ആവട്ടെ. എൻ്റെ കൈമൊക്കെ തെറിക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് പോകണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒനിയൻ ആഡ് ചെയ്യാം. ഭയങ്കര എളുപ്പമാണിത്. ഞാൻ ഒരിക്കലും ഒരു സോയാബീൻ്റെ റെസിപ്പി ചെയ്തായിരുന്നു. അതിനകത്ത് സോയാബീൻ ഫ്രൈഡ് ആയിരുന്നില്ല, പകരം മിൻസ്ഡ് ആയിരുന്നു. ഇതിനകത്ത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാൽ കുറച്ചുകൂടെ നല്ലതാണെന്നുള്ളൊരു ആഗ്രഹവും. പിന്നെ നമ്മളിന്ന് കറിയല്ല ചെയ്യുന്നത്, റോസ്റ്റ് പോലെ സൈഡ് ഡിഷായിട്ടാണ് ചിക്കൻ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചേ. പച്ചമുളകൊക്കെ ഒന്ന് പോട്ടെ. എന്നിട്ട് എനിക്ക് ഇതിനകത്തേക്ക് ഉള്ളി ആഡ് ചെയ്യണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും നല്ല ഫ്രൈ സ്മെല്ല് വന്നപ്പം ഞാൻ ഇതിനകത്തേക്ക് സവാള ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 2 വലിയ സവാളയാണ് ആക്ച്വലി. ഇത് കുറച്ച് നീളത്തിലായിരുന്നേക്കുന്ന സവാളയാണ്. ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ഫ്രൈ ആയി വരണം. അപ്പോൾ ഇതിനകത്തേക്ക് നെക്സ്റ്റ് ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് മൂട്ടിട്ട്. ഉള്ളിയുടെ പച്ചമണം മാറി വരുന്നുള്ളൂ. നന്നായി വഴലുണ്ട്. അപ്പോൾ ഇത് വഴലിട്ടേ കിടന്ന് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി മൂത്ത് കളറൊക്കെ മാറി വോള്യൂം കുറയണം. അപ്പോൾ നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ചിലവർ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഈ ഓനിയനിൽ ചുമ്മാ ചിക്കൻ സെർവ് ചെയ്യുന്നുണ്ട്. അത് വേറെ ടേസ്റ്റാണ്. ഈ പച്ച ഉള്ളിയുടെ കടിച്ച് ആ ഒരു ഫ്ലേവർ വേറെയാണ്. ഇത് ഡിഫറെൻ്റ് ആണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഉള്ളി അത്യാവശ്യം ഭയങ്കര ബ്രൗൺ ആയിട്ടില്ലെങ്കിലും ആവശ്യത്തിനൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും നമ്മൾ എടുത്ത് വെച്ച ക്വാണ്ടിറ്റി നേരത്തെ കാണിച്ചു. എല്ലാം ഒരു കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് അതൊരു 1.5 സ്പൂൺ ഉണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒരു 1/4 ടീസ്പൂൺ. ഇതാണ് നമ്മുടെ ക്വാണ്ടിറ്റി. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് പച്ചമണം മാറണ വരെ മൂപ്പിച്ചെടുക്കണം.
എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. ചിലവർക്ക് ഒട്ടും എരിവ് പറ്റാത്തവരുണ്ട്, എന്നൊക്കെ കാണിക്കുന്നവരുണ്ട് ഇച്ചിരി എരിവ് കഴിക്കുമ്പോഴേക്കും. ചിലവർക്ക് എത്രയാണേലും പോരാ എന്നുള്ളതുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തോളൂ. ഞാനൊരു അളവ് പറഞ്ഞു മാത്രം, നോർമൽ അളവാണ് ഞാനീ പറയുന്നത്. ഇതിപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എരിവ് കുറഞ്ഞതോ കൂടിയെന്നോ തോന്നുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്താൽ മതി. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ 1/2 കപ്പോളം ഞാൻ എടുത്തു വെച്ചിരുന്ന ഗ്ലാസിൻ്റെ ഒരു 1/2 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കുറുകുമ്പോൾ മറ്റേ ബാക്കിയും കൂടെ ഒഴിച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണം, ഇതിൽ വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഈ ചിക്കൻ ആഡ് ചെയ്യത്തുള്ളൂ. നമുക്കിത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉപ്പോ മുളകോ എന്തെങ്കിലും വേണമെന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി ചെയ്യാവുന്നതാണ്. നന്നായി പുക അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടെ സ്റ്റോക്ക് ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചിട്ട് ബാക്കി ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ 1 ഗ്ലാസ് സ്റ്റോക്ക് ഒഴിച്ചതാണ്, പക്ഷെ ഇത് വറ്റി വരുവാണ്. എങ്ങനെ എടുത്തിട്ടാണെങ്കിൽ ആവി പിടിക്കാതെ കിട്ടാനറിയില്ല. അപ്പോൾ ഈ സ്റ്റേജിൽ ഇത് അത്യാവശ്യം വറ്റുന്നുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പ് നന്നായി നോക്കുക, ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാം. ലാസ്റ്റ് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിനി ഈ സ്റ്റേജിലോട്ട് ചിക്കൻ തന്നെ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ ആഡ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. കാരണം ചിക്കനിലേക്ക് ഈ പറയുന്ന മസാല എല്ലാം പിടിക്കാനായിട്ട് ഇതൊന്ന് 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പം ഞാനത് അടപ്പ് തുറന്നപ്പോൾ തന്നെ ഈ കാണാൻ നിങ്ങൾക്കിതിൽ വെള്ളമില്ല, പകരം മസാലയിലൊക്കെ അങ്ങ് പൊതിഞ്ഞിരിക്കുന്ന ചിക്കനാണത്. ഈ ഒരു പരുവം മതി നമുക്ക് ഇതിനകത്തേക്ക്. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സും കുറച്ച് കറിവേപ്പിലയിട്ട് അങ്ങ് വാങ്ങിയെടുക്കാം. ഉപ്പ് വേണേൽ ടെസ്റ്റ് ചെയ്യാം. ഈ സമയത്താണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുത്താലും മതി, നിങ്ങളുടെ പാകത്തിന് ചെയ്താൽ മതി. അപ്പം നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയിട്ട് ഇളക്കി വെച്ചു. ഇനി ഇത് ഞാനിത് ഓഫ് ചെയ്യാണ്. നല്ല ടേസ്റ്റാണ്. ഞാനത് സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ടേസ്റ്റാണ്. നല്ല റോസ്റ്റാണത് ആക്ച്വലി. അപ്പം ഗ്രേവി ആയിട്ടുള്ള കറിയല്ല, സൈഡ് ഡിഷായിട്ട് കൂട്ടാം. ഇപ്പം ബിരിയാണിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വല്ല വെജ് പുലാവോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സൈഡ് ഡിഷ് കൂട്ടാം. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒരു മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ആയിരിക്കും സൈഡ് ഡിഷായിട്ട്. അപ്പം എന്താണെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യണം, നല്ലൊരു ഡിഷാണ്. അപ്പം ഞാൻ എന്തായാലും വേറൊരു ഡിഷുമായിട്ട് വേറൊരു ദിവസം വരാം. അതുവരെ ബൈ.